മനസ്സൊക്കെ വിടും. നിങ്ങളെ ഇവിടെ അടിച്ചു കൊടുത്ത് കാവോ പിയോ മറ്റാക്കരുത്. ഹിന്ദിയിൽ പറഞ്ഞാൽ അങ്ങനെയാ, എന്ന് പറഞ്ഞാൽ അടിച്ചു കൊടുത്ത് ജീവിച്ച പോലെ. ഇനിയിപ്പോ എന്താ പറയാ, ഇത്തിരി കള്ളു കുടിച്ച് ഡാൻസ് കളിച്ചു വെച്ചിട്ട് എന്താ റോഡിൽ ഇറങ്ങി ഡാൻസ് കളിച്ചു വെച്ചിട്ട് എന്താ പ്രശ്നം എന്ന് ചോദിച്ചാൽ, ഈ ചില കുട്ടികൾക്കൊക്കെ അങ്ങനെ ഒരു ധാരണ ഉണ്ട്. ചിലപ്പോ അവര് ബൈക്കൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, ആ ഞങ്ങളിപ്പോ അങ്ങനെ വണ്ടി ഓടിച്ചു വെച്ചിട്ട് എന്താ കുഴപ്പം. പിന്നെ ഒരു 4 ദിവസം കഴിഞ്ഞാലാണ് അവൻ കാലും കൈയും ഒക്കെ തകർന്ന് കിടക്കുന്നത് നമ്മൾ കാണുന്നത് പലപ്പോഴും. അപ്പൊ അവന്റെ ആ സമയത്തുള്ള ഒരു തോന്നല് ഇങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ ചെയ്തു എന്ന് വെച്ചിട്ട് ഇപ്പൊ അതിലെന്താണ് ഒരു തെറ്റുള്ളത് എന്നുള്ള ഒരു ധാരണയില് അവിദ്യായാമന്തരേ വർത്തമാന സ്വയം ധീരാ പണ്ഡിതം മന്യമാന എന്ന് കരുതിയിട്ട് ദന്ദ്രമ്യമാന പര്യന്തിമൂട തന്റെ ആ ഒരു അജ്ഞതയില് ആ പ്രേയസിന്റെ ലോകത്തിൽ ദന്ദ്രമ്യമാന കടന്ന് ഇറങ്ങുക മാത്രല്ല, അവൻ മറ്റുള്ളവരെ കൂടി ഇൻസ്പയർ ചെയ്തിട്ട് അവന്റെ ലോകത്തിലേക്ക് അവരെയും മാറ്റിയെടുക്കുന്നു. പര്യന്തി മൂട അന്തേ നൈവ നീയമാന യഥാന്ത, അവൻ മറ്റുള്ളവരെയും നീയമാന, നീയമാന നയിക്കുക, അവരെയും കൂടെ തന്റെ മാർഗത്തിലേക്ക് ആക്കിയെടുക്കുന്നു. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? ഇപ്പൊ തന്റെ ജീവിതത്തിൽ തനിക്ക് എവിടെയോ ഒരു ഗിൽറ്റി കോൺഷ്യസ്നെസ് ഉണ്ട്, എന്ത് മാനസികമായി ഉയരുന്നില്ല. അപ്പോ അങ്ങനെ ഉയരുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മറ്റൊരാളെയും കൂടെ അഴുതാൻ പറ്റുമോ നോക്കുക എന്നുള്ളത്. അതാണ് ദുര്യോധനനൊക്കെ ഉണ്ടല്ലോ ആ ഒരു ആറ്റിറ്റ്യൂഡിലുള്ള ഒരു വ്യക്തികളായി. കൃഷ്ണൻ ദുര്യോധനനോട് ധർമ്മത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ കൃഷ്ണനോട് പറയുന്നുണ്ട്, ജാനാമി ധർമ്മം ജാനാമി അധർമ്മം നജനേ നിവൃത്തി നമേ നമേ പ്രവൃത്തി മേ എന്ന പ്രവൃത്തി. എനിക്കറിയാം എന്താണ് ധർമ്മം, എനിക്കറിയാം എന്താ അധർമ്മം എന്ന്. പക്ഷെ എനിക്ക് ഒരു കാര്യം കൃഷ്ണ പറയാനുള്ളത്, ഞാൻ എന്റെ ഈ മാർഗത്തിൽ നിന്ന് വിടുന്ന പ്രശ്നമില്ല, നീ എന്ത് ഉപദേശിക്കുന്നുള്ള കാര്യം മനസ്സിലാവുന്നില്ല. അങ്ങനെ ചില ഒരു അഡമന്റായ ഒരു മനസ്സുള്ള ആള് ആയിക്കഴിഞ്ഞാൽ ആ മനസ്സുള്ളവർക്ക് ഒരിക്കലും മാനസികമായി ഉയരാൻ പറ്റില്ല എന്ന് മാത്രമല്ല അവര് മറ്റേ മറ്റുള്ളവരെ കൂടി താഴ്ത്തും. ഇത് വളരെ ശ്രദ്ധിക്കണേ, ഞാൻ പറയുന്നത് നിങ്ങൾ ദുര്യോധനന്റെ തലത്തിലേക്ക് എടുക്കരുത്, നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അതായത് നമ്മള് ഈവൻ ഭാര്യാഭർത്ത ബന്ധത്തിൽ പോലും ഒരു ഒരു എന്താ പറയുക ട്രാൻസ്പെറൻസി നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവിതവുമായി നമുക്ക് ഒരു ട്രാൻസ്പെറൻസി ഒരു എന്താ പറയുന്നത് ഒരു അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് ഇല്ലെങ്കിൽ ക്രമേണ നമ്മുടെ സ്വഭാവമാണ് ശരിയെന്ന് നമുക്കത് തോന്നിക്കഴിഞ്ഞാൽ ഒരു അടമന്റെ സ്വഭാവത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു വിട്ടുവീഴ്ച നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു ഈഗോ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മൾ പോകുന്ന മാർഗം ശരിയാണ്. എന്നിട്ട് നമ്മൾ മറ്റൊരാളെ കൂടെ താഴോട്ട് പുള്ളി ചെയ്യുന്ന സമയത്താണ് ജീവിതത്തിൽ എല്ലാവിധ വിഷമങ്ങളും വരുന്നത്. ഇവിടെയാണ് അന്ധനായി നമ്മൾ പോകുന്നത്. ഗാന്ധാരി എപ്രകാരമാണോ ധൃതരാഷ്ട്രനെ പോലെ അന്ധനായി ജീവിച്ചപ്പോ തന്റെ മക്കൾ പോലും തന്നോട് എന്താ പറയാ അകന്നുപോയി ദുഃഖം അനുഭവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർക്ക് ജീവിക്കേണ്ടി വന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ട്രാൻസ്പെറൻസിയിലേക്ക് മനസ്സിനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കണം. അഡ്ജസ്റ്റ്മെന്റ് ഒരു കോംപ്രമൈസ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. അപ്പോഴേ നമുക്ക് മറ്റും ഈ കോംപ്രമൈസ് എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണ രീതിയിലല്ല, ഈ കോംപ്രമൈസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്രമേണ നമുക്ക് മറ്റൊരാളുടെ മനസ്സിനെ ഒരു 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 ലെവലിലേക്ക് നമുക്ക് ഉയർത്താൻ അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതാണ് ഈ നമ്മൾ ഈ സ്പിരിച്വാലിറ്റിയുടെ ഒരു ഗുണം. സ്പിരിച്വാലിറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഇൻട്രസ്റ്റ് അതിൽ വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഭാര്യാഭർത്ത ബന്ധത്തിൽ ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ ക്രമേണ ആ ലൈഫ് പോക്കൊരു സുഖമായിരിക്കും. കാരണം അവിടെ വാശികളില്ല, അവിടെ വിട്ടുവീഴ്ചകളുണ്ട്, കോംപ്രമൈസ് ഉണ്ട്, ട്രാൻസ്പെറൻസി ഉണ്ട്. മനസ്സിലാവുണ്ടല്ലോ? അവിടെ കുറെ കൂടി ലക്ഷ്യം ഒന്നാണ്, ഒരാളുടെ മേൽ ഒരാൾ തൂങ്ങുന്നതല്ല, ഒരു അറ്റാച്ച്മെന്റിൽ ജീവിക്കുന്നതല്ല, മറിച്ച് രണ്ടുപേരും സെൽഫ് ഡെവലപ്മെന്റിലേക്ക് പോകുന്ന സെൽഫ് അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരായി തീരുമ്പോ ഒരാൾ മരിച്ചാലും മറ്റൊരാൾക്ക് പ്രശ്നമില്ല. കാരണം അവർക്ക് ആ വീണ്ടും പാത്ത് അവർക്ക് കൊണ്ടു നടക്കാൻ സാധിക്കും. വാസ്തവത്തിൽ ഇത്തരത്തിലുള്ള ഒരു കൺവിക്ഷനൊക്കെ നമ്മുടെ പൂർവികന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പണ്ട് കാലത്ത് ഈ വിവാഹത്തിനൊക്കെ ഉപയോഗിച്ച മന്ത്രങ്ങളുണ്ടല്ലോ, ഋഗ്വേദത്തിലെ മന്ത്രങ്ങളൊക്കെ ഈ അർത്ഥമുള്ളതായിരുന്നു. ഇപ്പൊ നമുക്ക് അതൊക്കെ പോയി. ഇപ്പൊ ഹിന്ദുവിന്റെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്റ്റേജിലേക്ക് ഒരു ഓട്ടം, മുഹൂർത്തം നോക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയാ മോതിരവും മാലയും ഒക്കെ ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ വന്നവർക്ക് ഭക്ഷണത്തിൽ ഭക്ഷണം കഴിക്കുന്നവർക്ക് ഒരു ഇടി. ജീവിതത്തിൽ ഇന്നേ വരെ ഭക്ഷണം കഴിക്കാത്ത ഒരു അനുഭവം നിങ്ങൾക്ക് അവിടെ കാണാം. എവിടെ
വിവാഹം കഴിയും. അനോല്യോ എന്നിട്ട് ആ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് നല്ല സദ്യയാണെങ്കിലും പറയും, ഓ പഴം വളഞ്ഞുപോയി, എന്തെങ്കിലും ഒരു കുറ്റം പറയാതെ അവിടുന്ന് ഒരിക്കലും പോരാൻ അവരുടെ മനസ്സ് സമ്മതിക്കില്ല. ഇതാണ് നമ്മുടെ ആളുകൾ. ഈ തരത്തിൽ ഒരു എന്താ പറയുക, ഈ കണ്ടതിനെ മുഴുവൻ കുറ്റം പറഞ്ഞ് നല്ലതൊന്ന് പറയാനുള്ളൊരു മനസ്സുപോലും ഇല്ലാത്തവർ. ഞാൻ തമാശ പറയല്ല, നിങ്ങൾ ഞാൻ ഇത്ര എക്സാഗ്രേറ്റ് ചെയ്യണമെന്നൊക്കെ തോന്നുകയാണെങ്കിലും ഞാൻ ഒരിക്കല് പത്തനംതിട്ട ഒരു പ്രോഗ്രാം ഉണ്ട് അവിടെ സപ്താഹത്തിന്. അപ്പൊ എന്നോട് അവിടുത്തെ കമ്മിറ്റിക്കാർ പറഞ്ഞു, സ്വാമിജി ഒരു കാര്യം ഇവിടെ പറയാം, ഇവിടെ ഭയങ്കര വാശിയാണ് സദ്യക്ക്. അവര് 40 വിഭവം വെച്ച ഇപ്പുറത്തെ വീട്ടുകാർ 45 വെക്കും. എന്നിട്ട് ഈ ചോറ് മുഴുവൻ ഒരു പൊടി പോലും ആളുകള്, കാരണം ഇന്ന് നമുക്ക് കഴിക്കാനുള്ള ആ ഒരു സമയവുമില്ല, ആ ഒരു ടേസ്റ്റ് വിട്ടുപോയി. ഇപ്പൊ എല്ലാം വിഴുങ്ങലല്ലേ, വിഴുങ്ങി വിഴുങ്ങി ഇതൊന്നും രുചി അറിയില്ലേപ്പോ, മനസ്സിലായില്ലേ? ഇവിടെ ആസ്വദിച്ച് കഴിക്കുന്ന ലോകമൊക്കെ പോയി കഴിഞ്ഞു. എന്നിട്ട് ഇത് മുഴുവൻ വേസ്റ്റിലേക്ക് പോവുകയാണ്, കണ്ടമാനം വേസ്റ്റ്. എന്തിനാ ഇത് വേസ്റ്റ് ആക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അവരെന്നോട് ചോദിച്ചു പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞാലുണ്ട് അവര് നിൽക്കാൻ പോകും, കാരണം മനുഷ്യന്റെ സ്വഭാവത്തിൽ അവൻ തന്നെ വേണം മാറ്റങ്ങൾ വരുന്നത്. എന്താ ഇവിടെ പറഞ്ഞു വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, കുറെ ആളുകള് നന്നാവുന്നതിന് പകരം അവരുടെ വാശികളും അവരുടെ സ്വഭാവവും അവരുടെ എന്താ പറയാ ആസുരിക സ്വഭാവങ്ങൾ, അഹങ്കാരം, ബലം, തപ്പം, കാമം, ക്രോധം, ഉച്ച സംശ്രിത, ഈ തരത്തിലുള്ള ദുർവാശികളൊക്കെ വെച്ച് മറ്റുള്ളവരെ പോലും താഴ്ത്തുന്ന ഒരു മനസ്സ് അവർക്കുണ്ടായെങ്കിൽ അവരതിനെ ക്രമേണ ക്രമേണ മാറ്റണം. അപ്പൊ എല്ലാവരുടെ ഉള്ളിൽ ഈ സ്വഭാവങ്ങളുണ്ട്. നമുക്കൊരു ആരും ഇഗോൾഡായിട്ട് വന്നവരല്ല. വി ഹാവ് സച്ച് എ നെഗറ്റീവ് മൈൻഡ്, നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോ ഇതിനെ നമ്മള് സ്വയം മാറ്റിയെടുക്കാൻ സാധിക്കും. ആ ട്രാൻസ്പെറൻസി നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ ഒരുപക്ഷെ നമുക്ക് കുറെയൊക്കെ ഫ്ലെക്സിബിൾ ആയിട്ട് ഇവിടെ ജീവിക്കാൻ സാധിക്കും. ആ തരത്തിലേക്കൊരു മാനസികമായ ഉയർച്ച ഒരു ലൗകിക ജീവിതത്തിൽ പൊതുവെ നമ്മള് കാണുകയില്ല. അപ്പൊ നമുക്ക് സ്വയം മാറണമെങ്കിൽ, സ്വയം മാറാനുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഒരാൾ എടുക്കണമെങ്കിൽ തന്നെ ഇങ്ങനെ എനിക്ക് എന്നെ മാനസികമായി ഉയർത്താൻ പറ്റുമോ, ആ ഒരു തിരിച്ചറിവ് വേണം. അതിനാണ് നമുക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നത്, മനസ്സിലായി? അല്ലാത്തവരെന്ത് ചെയ്യും, എന്റെ ലോകമാണ് എന്റെ ലോകം, കൂകമണ്ടൂകം, ഈ കിണറ്റിലിരിക്കുന്ന തവളയെ പോലെ ഞാൻ കേട്ടതും കണ്ടതുമാണ് ശരി എന്നുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഒരു ലോകത്തിലേക്ക് അവർ ചിന്തിക്കാതെ വരുമ്പോ അത് അവർക്കും നരകമാണ് മറ്റുള്ളവർക്കും നരകമാണ്. ശരിയാണോ ഞാൻ പറയുന്നത്? ഇത് എത്ര സത്യമാണ്. ഈ ശ്ലോകം നിങ്ങൾ പഠിച്ചു വെക്കണം, നിങ്ങളുടെ കുട്ടികളോട് പറയണം. അവിദ്യയാമന്തരേ വർത്തമാന സ്വയം ധീരാ പണ്ഡിതം മന്യമാന ദന്ധ്രമ്യമാന പര്യന്തി മൂഢ അന്ധേനൈവ നീയമാനായുധാന്ത. മനസ്സിലാവണല്ലോ, എല്ലാം എനിക്ക് അറിയാം എന്ന ഭാവത്തിൽ, അതായത് എല്ലാം അറിയാം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നതാണ് ശരി, എന്റെ ചിന്തയാണ് ശരി, മറ്റൊരാൾ എന്നോട് അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി താൻ അഡ്ജസ്റ്റ് ചെയ്ത് മറ്റുള്ളവർക്ക് നല്ലത് പങ്കുവെച്ച്, അതാണ് പലർക്കും ഇല്ലാത്തത്. അഡ്ജസ്റ്റ് ചെയ്യാൻ പലരും തയ്യാറാണ്, അപ്പോഴും അവരെ ചോദിക്കുക എന്നോട് അവർ അഡ്ജസ്റ്റ് ചെയ്യണ്ടേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, പക്ഷെ എന്നോട് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. ഇത് വെറും ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ല, ഇതൊരു വെറും ഒരു കോംപ്രമൈസ് അല്ല, ഇതൊരു ഇൻഫ്ലുവൻസ് കൂടിയാണ്. ഞാൻ ആ പറയാ മന്ത്രം പറയാൻ പറ്റും, ഈ കല്യാണത്തിൽ പറഞ്ഞപ്പോഴും ഇങ്ങനെ പോയി നമ്മൾ. ഈ കല്യാണത്തിന് ഉപയോഗിക്കുന്ന ഒരു മന്ത്രത്തിന്റെ അർത്ഥമില്ല, മന്ത്രം ഇതാണ്, സമാനീവ ആഹൂതി സമാന ഹൃദയാനിവ സമാനമസ്തു യഥാ യഥാ വസ്തു സഹാസതി. ഋഗ്വേദ മന്ത്രാണ് സമാനീവ ആഹൂതി. നമ്മുടെ മനസ്സ് ആഗ്രഹങ്ങൾ സമാനമായി തീരട്ടെ. സമാന ഹൃദയാനിവ പ്രതാവിലി ഹൃദയം സമാനമായി തീരട്ടെ. സമാനമസ്തു നമുക്ക് സമാനമായ ഒരു ചിന്തകൾ ഉണ്ടാകട്ടെ. സമാനമായ റൂട്ടിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കട്ടെ. സതി സത്യത്തിന്റെ പാതയിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റട്ടെ എന്നൊക്കെ ഉള്ളൊരു കമ്മിറ്റ്മെന്റ് വരുമ്പോ ഓരോരുത്തരുടെയും ലക്ഷ്യം അവരവരെ ഉയർത്തിയെടുക്കലാണ്. അത് എനിക്ക് മാത്രമേ എന്നെ ഉയർത്താൻ സാധിക്കുകയുള്ളൂ. അതിനാണ് ഞാൻ ശ്രമിക്കുന്നത്, അതിനുവേണ്ടി ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. ഇങ്ങനെ എല്ലാവരും ആ ഒരു തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഇവിടെ പ്രേയസിന്റെ കൂടെ ശ്രേയസ്സും, ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ എന്തുണ്ടാവും, കുറെ കഴിഞ്ഞാൽ പ്രേയസ് ഉണ്ടാവും ശ്രേയസ് ഉണ്ടാവില്ല. ഉള്ളിൽ മുഴുവൻ ഒരു എന്താ പറയാ വാക്യൂം, വലിയൊരു ശൂന്യത, വലിയൊരു നഷ്ടം, വലിയൊരു വിഷമം, ഇത് ഏറ്റിക്കൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് വീണ്ടും പോകണം. അതുകൊണ്ട്
അവിദ്യയാവന്തരേ വർത്തമാന. ഏതിൻ്റെ ഉള്ളിൽ ജീവിക്കരുത്. നിങ്ങൾ രാമായണത്തിലേക്ക് എടുത്ത് നോക്കണമെങ്കിലോ, ഈ രാമൻ എന്നൊരു വാക്കിന് പല അർത്ഥങ്ങളുണ്ടെങ്കിലും ഒരർത്ഥം രാമൻ എന്ന് പറയുന്നതിന് സ്നേഹം എന്നാണ്. എന്താണ് സ്നേഹം? രാമ രമതി, സ്നേഹം. സ്നേഹം എന്ന് പറയുമ്പോൾ രാമന്റെ ജീവിതത്തില് എന്താണ് സ്നേഹം? ആ വാക്കിന് വലിയൊരു ഡെപ്ത് ഉണ്ട്. എന്തിനെയാണ് രാമൻ സ്നേഹിക്കുന്നത്? നമ്മൾ ഈ സ്നേഹം എന്ന് പറയുമ്പോൾ നമുക്കത് അർത്ഥമാവുന്നത് ഒരാളോട് കാണിക്കുന്ന വികാരമാണ് സ്നേഹം. രാമൻ സ്നേഹിക്കുന്നത് ജീവിതത്തെയാണ്. ജീവിതത്തെ സ്നേഹിക്കുന്ന ഒരാൾ. എന്താ ജീവിതം? രാമനെ സംബന്ധിച്ച് വരുന്നതിനെ അതുപോലെ ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷമായി മനസ്സിലൊരു അജിറ്റേഷൻ ഇല്ലാതെ കടന്നു പോവാനും മറ്റുള്ളവരെ പോലും മാനസികമായി ഉയർത്താൻ, അതിനെത്രമാത്രം തനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റുമോ അതിന് കോംപ്രമൈസ് ചെയ്യും. അതാണ് നമുക്ക് രാമനെ കാണുന്നത്. രാമനെ രാജാവാക്കി വാഴ്ത്താൻ വേണ്ടിയിട്ട് തയ്യാറായപ്പോഴാണ് ശ്രദ്ധിക്കുന്ന ഈ കഥ. നമ്മളിതിൽ വേറെ രീതിയിൽ കാണാൻ ഈ കഥ വളരെ ശ്രദ്ധിക്കും. കൈകേയി രണ്ടു വരം ദശരഥനോട് ചോദിക്കും. ഇതൊക്കെ നിങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സന്ദർഭം വരുമ്പോൾ പറഞ്ഞു കൊടുക്കണം. ഈ തോട്ടനെ നിങ്ങൾ വേറെ രീതിയിൽ മനസ്സിലെന്ന് പറയാൻ പറ്റും. അപ്പൊ അങ്ങനെ കൈകേയി രണ്ടു വരം ചോദിക്കുമ്പോൾ ദശരഥൻ മാനസികമായി തളരും. ഉണ്ടാവും ദശരഥൻ കൈകേയിയെ വളരെ അബ്യൂസീവ് ആക്കൊടുപ്പിക്കും. ദുഷ്ടേ, ഭയങ്കരി, ഘോരെ, നീജെ, അല്ലേ? ഞാൻ ഇത്ര നിന്നെ പ്രതീക്ഷിച്ചില്ല, നീ എന്നെ ഇങ്ങനെ മാനസികമായി പറയൂ. ഉണ്ടോ കൈകേയിയെ ദശരഥൻ ചീത്ത വിളിക്കുമോ? ഇല്ലയോ? വിളിക്കും, വിളിക്കും. എത്രയോ സ്നേഹിച്ച ഭർത്താവാണ്, അവസാനം കൈവിട്ടു. എന്നാൽ രാമൻ ഈ വിവരം അറിയുമ്പോ അമ്മയ്ക്ക് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. അമ്മയെ പോലും രാമൻ ഒരു തരത്തിലും വിഷമിപ്പിക്കുന്നു. ആ ഒരു അനുഭവത്തെ ആക്സെപ്റ്റ് ചെയ്യാൻ അർഹതയില്ല. അപ്പൊ സ്നേഹം എന്നുള്ള വാക്കിന് എന്തായിരിക്കും അർത്ഥം? ജീവിതത്തിൽ വരുന്നതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ, മറ്റൊരാളെ അപ്പൊ ആ അനുഭവത്തോട് അഡ്ജസ്റ്റ് ചെയ്യാൻ ആർക്ക് പറ്റി? അത് കഴിഞ്ഞ് രാമൻ കാട്ടിലേക്ക് പോകുന്നു. സീത വരാന്ന് പറഞ്ഞ ശരി, അതും രാമൻ ഇഷ്ടമുണ്ടായതിലെ കൊണ്ടുപോയി. അങ്ങനെ കഴിഞ്ഞ് രാമൻ കാട്ടിലെത്തി. ഗുഹനെയാണ് ആദ്യം കാണുന്നത്. ഈ ഗുഹൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ ജാതി വ്യവസ്ഥകളൊക്കെ ഉള്ളൊരു കാലഘട്ടം കൂടിയാണത്. അന്നുകൂടി ജാതി വ്യവസ്ഥകളൊക്കെ മനുഷ്യരുള്ളത്. ഗുഹനെ സംബന്ധിച്ച് കാട്ട് വർഗക്കാരനാണ് രാമൻ ആലിംഗനം ചെയ്യുന്നത്. അന്നത്തെ ഒരു സോഷ്യൽ സിസ്റ്റത്തിനെ പോലും രാമൻ അവഗണിച്ചുകൊണ്ട് ആ ഗുഹനെ പോലും തന്റെ തലങ്ങളിലേക്ക് കൊണ്ടുവന്ന് ഗുഹനെ മാനസികമായി ധൈര്യം കൊടുക്കുന്ന ഒരു രാമൻ. അത് കഴിഞ്ഞ് രാമൻ ഇങ്ങനെ കടന്നുപോകും. ശബരി കടിച്ച പഴം കഴിക്കുന്നു എങ്കിൽ അന്നത്തെ കാലഘട്ടത്തിൽ അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. ആണോ? അതുപോലും രാമൻ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിച്ചു. കാരണം രാമൻ അവിടെയും മറ്റൊരാളെ ഉയർത്തുന്നത്. അങ്ങനെ രാമന്റെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ കാട്ടാളനാവട്ടെ, രാക്ഷസനായ വിഭീഷണനാവട്ടെ, ഉണ്ടോ, വാനരനായ സുഗ്രീവനാവട്ടെ, ഹനുമാൻ സ്വാമിയാവട്ടെ, കാട്ടുജാതിക്കാരാവട്ടെ, ആരാവട്ടെ, അവരെയൊക്കെ ഉൾക്കൊള്ളാൻ രാമന് സാധിച്ചു എന്ന് മാത്രമല്ല, അവരെയൊക്കെ ഉയർത്തിയെടുക്കാനുള്ള ചിന്ത മനുഷ്യന് ഉണ്ടാവുന്നതിന്റെ പേരാണ് സ്നേഹം. ഈ തരത്തിലുള്ള സ്നേഹം നമുക്ക് ഉണ്ടോ? എന്താ പറഞ്ഞത്? ഇപ്പൊ പറഞ്ഞത് കേട്ടില്ല, അത് ഞാൻ കേട്ടു. മറ്റതൊക്കെ മനസ്സിലായി, ഈ പറഞ്ഞ കാര്യം മനസ്സിലായി. എന്താ പറഞ്ഞത്? അതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും കോംപ്രമൈസ് ചെയ്യാനും മറ്റൊരാളെ മാനസികമായി ഉയർത്താനും ഉള്ളൊരു ഒരു സ്നേഹം നമുക്കുണ്ടോ? എത്ര പേർക്കുണ്ട്? എത്ര പേർക്കുണ്ട്? കൈ കാണിക്കണ്ട. അതാണ് ഒരുപക്ഷെ എനിക്ക് പോലും അത് നേടിയെടുക്കും. നമ്മൾ ഇങ്ങനെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത് കേൾക്കുന്നത്. ഞാൻ നിങ്ങളെ പഠിപ്പിക്കില്ല. വി ആർ ഐ ആം നോട്ട് ടീച്ചിങ് റാദർ വി ആർ ലേണിങ്. ഇതാണ് നമുക്ക് വേണ്ടത്. അപ്പോഴാണ് നമ്മൾ രാമന, അപ്പോഴാണ് ആത്മാരാമ ആനന്ദരമ ആ പാട്ടിനൊരു അർത്ഥമുള്ളത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ
മൃദംഗം തബലയൊക്കെ ചെല്ലുന്ന അടിക്കുന്ന സമയത്ത് ഇങ്ങനെ പാടാം മൈക്കിലൂടെ. അത് വെറും ഒരു പെർഫോമൻസ് ആണ്, അത് പെർഫെക്ഷൻ ആണ്. അത് പെർഫോമൻസ് ആയി കഴിഞ്ഞാൽ മറ്റുള്ളവർ അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷെ അത് പെർഫെക്ഷൻ ആവണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കത് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. മനസ്സിലാവേണ്ടത് ആ തരത്തിൽ ഒരു ജീവിതം നമുക്ക് കിട്ടിയില്ലെങ്കിൽ അവിദ്യായാമന്തരേ വർത്തമാന സ്വയം ധീര പണ്ഡിതം മന്യമാന ദന്ധ്രമ്യമാന പര്യന്തിമൂട അന്തേനൈവ നീയമാന യഥാന്ത. ഈ ശ്ലോകത്തിൽ നിന്ന് പ്രസക്തിയുണ്ടോ? പറയൂ, ഉണ്ടോ ഇല്ലയോ? ഇത് നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ. എവിടെ അഡ്ജസ്റ്റ്മെന്റുകൾ പോകുന്നുണ്ടോ, എവിടെ കോംപ്രമൈസുകൾ പോകുന്നുണ്ടോ, അപ്പൊ മനസ്സിലാക്കണം താൻ പിടിച്ച മുയലിന് കേട്ടിട്ടില്ല, താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ്. പലർക്കും പല രീതിയിൽ പറയാം. എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതാണ് ശരി എന്ന് നോക്കാം. അപ്പൊ നമുക്ക് ആ വിട്ടുവീഴ്ച ചെയ്യാനോ മറ്റൊരാളുടെ മനസ്സിനെ പോലും ഇൻഫ്ലുവൻസ് ചെയ്യാനോ നമുക്ക് സാധ്യം. ആ തരത്തിലുള്ള ഒരു സംസ്കൃതിയിലേക്ക് നമുക്ക് വരാൻ സാധിക്കണം. എന്തൊരു നല്ല ശ്ലോകം നോക്കൂ, ഒന്നുകൂടി ഇത് ചൊല്ലാം, ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം. അവിദ്യായാമന്തരേ വർത്തമാന സ്വയം ധീര പണ്ഡിതം മന്യമാന ദന്ധ്രമ്യമാന പര്യന്തി മൂഢ അന്തേനൈവ നീയമാനായ ദന്ത. ഈ തരത്തിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ വിട്ടുകൊടുക്കാൻ ശ്രമിക്കണം. അപ്പൊ നമ്മൾ ഈ ലോകം ജീവിക്കുന്ന ജീവിതത്തിലേക്ക് നമ്മൾ പോകരുത്. ഈ ലോക ജീവിതം എന്ന് പറയുന്നത് ഒരു വശത്തിങ്ങനെ ആർഭാടവും ഒരു വശത്ത് പൊങ്ങച്ചവും ഒക്കെ പറയുമ്പോൾ മാനസികമായിട്ട് ഒരു ധൈര്യമോ ശക്തിയോ സംതൃപ്തിയോ സമാധാനമോ ഇല്ലെങ്കിൽ ആ പറയുന്നതിലൊന്നും യാതൊരു അർത്ഥമില്ല. അപ്പൊ നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഒരു കൃതാർത്ഥത സംതൃപ്തി മനസ്സിലായില്ലേ? 100 വയസ്സ് വരെ ജീവിക്കാനല്ല നമുക്ക് വേണ്ടത്, 100% നമ്മൾ ജീവിച്ചു. ഇന്ന് നമ്മൾ കഴിക്കുന്നത് കഞ്ഞിയാണെങ്കിൽ പോലും അത് രുചിച്ചുകൊണ്ട് കഴിക്കാൻ നോക്കണം. മനസ്സിലാവുണ്ടല്ലോ? ഇല്ലാത്ത പീസ ഓർത്ത് കരയല്ല വേണ്ടത്, ഉള്ള കഞ്ഞിയെ രുചിച്ചു കഴിക്കാനുള്ളൊരു മനസ്സ് നമുക്ക് വേണം. ഇല്ലാത്തതിനെ ഓർത്ത് ദുഃഖിച്ച് ജീവിക്കുന്നതല്ല ജീവിതം. പറയും ഉപനിഷത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഇതാണ്. എങ്ങനെയാണ് എത്ര എങ്ങനെ ജീവിക്കേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ, ശതം 100 രണ്ട് അർത്ഥത്തിലെടുക്കാം. 100 വർഷം അങ്ങനെ 100 വർഷം വരെ ജീവിക്കണം. നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കണം. എങ്ങനെ? ജിജി വിഷേത, ജീവിക്കാൻ ആഗ്രഹിക്കണം. ശതം സമാ, എങ്ങനെ 100% ആസ്വദിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഉള്ളതിനെ ആസ്വദിച്ച് ജീവിക്കുന്നവരാണ് 100% ജീവിച്ചു കടന്നുപോകുന്നത്. അങ്ങനെ ഒരു സംതൃപ്തിയുള്ള ഒരു ജീവിതത്തിലേക്ക് നമുക്ക് ഉയരാൻ പറ്റും. അതുകൊണ്ട് എങ്ങനെ അതിലേക്ക് ഉയരാൻ പറ്റും? വേണോ വേണ്ടയോ? വേണോ വേണ്ടയോ? എങ്ങനെ ഉയരാൻ സാധിക്കും? പ്രമാദ്യന്തം വിത്തമോഹേന മൂഢം അയം ലോകാ നാസ്തി പരയിതി മാനി പുനഃപുനർവശമാപത്യതേ മേ. ഇവിടെ യവരാജാവ് പറയുന്നു വിത്തമോഹേന മൂഢം, വിത്തമോഹം കൊണ്ട് മൂഢനായിട്ടുള്ള ഒരാള്. വിത്തമോഹം എന്ന് പറഞ്ഞാൽ ഡോണ്ട് ടേക്ക് ഇറ്റ് ആസ് എ ഗ്രീഡ് ഫോർ മണി. ഇവിടെ ആരുടെ മനസ്സാണോ വിത്തേഷണ പുത്രേഷണ ലോകേഷണ, ആ ലോകത്തിൽ മാത്രം മുങ്ങി നിന്ന് സമ്പരായ പ്രതിപാദിപാല സമ്പരായ, അതിനുവേണ്ടി പല കർമ്മങ്ങളും ചെയ്യുന്നു. അത് യമരാജാവിന്റെ ദൃഷ്ടിയിൽ നചികേതസിന്റെ അച്ഛൻ ഈ പ്രശസ്തിക്കും മറ്റും വേണ്ടി ഒരു യജ്ഞം ചെയ്യുന്ന കാര്യം ഇവിടെ ഓർക്കുന്നു.
സാധാരണ ആളുകളെ സംബന്ധിച്ച് നമ്മൾ പല കാര്യങ്ങളും